നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. പ്രായഭേദമന്യേ എല്ലാവർക്കും കാണുന്ന ഒരു അസുഖമാണ് ചുമ. എന്നാൽ ഈ ചുമ കുട്ടികളെ ബാധിച്ചാൽ അത് അച്ഛനമ്മമാർക്ക് വല്ലാത്ത പ്രശ്നമാണ്. അച്ഛനമ്മമാർക്ക് മാത്രമല്ല, കുട്ടികളിൽ വളരെ നിസ്സാരമായ ചുമ മുതൽ ഗൗരവത്തോടുകൂടി എടുക്കേണ്ട ചില ചുമകളും ഉണ്ടാകാറുണ്ട്. കുട്ടികളിലുണ്ടാകുന്ന വിട്ടുമാറാത്ത ചുമയാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. ഇതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് ഡോക്ടർ സച്ചിദാനന്ദ കമ്മത്ത്, കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ, വെൽകെയർ ഹോസ്പിറ്റൽ, കൊച്ചി. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇത് ഈ പറഞ്ഞ പോലെ ചുമ എന്ന് പറഞ്ഞാൽ സാധാരണ കാണുന്ന ഒരു അസുഖമായിട്ട് പോലും എടുക്കാത്ത അത്രയും കോമൺ ആയിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷേ കുട്ടികളിൽ വന്നാൽ പ്രത്യേകിച്ച് വിട്ടുമാറാത്ത ചുമ വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനം. എന്തുകൊണ്ടാണ് ഈ കുട്ടികളിൽ വിട്ടുമാറാത്ത ചുമ ഇങ്ങനെ കാണുന്നത്? ചുമ എന്ന് പറയുന്നത് വെറും ഒരു സിംറ്റമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പനി എന്നൊക്കെ പറയണ മാതിരി എന്തോ അകത്തുള്ളതിൻ്റെ ഒരു സിംറ്റമായിട്ടാണ് പുറത്ത് കാണിക്കണേ. ആ ചുമ വന്നു കഴിഞ്ഞാൽ 2-3 വെറൈറ്റി ഉണ്ട്. ഒന്ന്, ചുമയുടെ കൂട്ടത്തിൽ വരുന്ന പല കാര്യങ്ങളും മനസ്സിൽ വെക്കണം. ഒന്ന്, ചുമ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ, കാലത്തും വൈകുന്നേരം ഉണ്ടോ, അതോ എല്ലാ നേരത്തും ഉണ്ടോ, രാത്രി മാത്രമാണോ, പനി ഉണ്ടോ, അതോ ശ്വാസം മുട്ടലുണ്ടോ, ഇതെല്ലാം ചേർത്തിട്ട് വേണം ചുമയുടെ കാര്യങ്ങൾ പറയാൻ. ചുമ രാത്രി മാത്രമേ ഉള്ളൂ, കാലത്തെ ഒന്നുമില്ല, ബാക്കിയുള്ള നേരത്തൊക്കെ നോർമലാണ്, രാത്രി ഉറങ്ങാൻ നേരത്തുള്ള ചുമയാണെങ്കിൽ മെയിൻലി അലർജിക്കാണ്. അത് ആസ്മയുടെ ഒരു തുടക്കമായിട്ട് കാണാം. അതേസമയം ചുമ കാലത്തും വൈകുന്നേരവും ഉണ്ട്, പനിയുണ്ട്, അല്ലെങ്കിൽ പനിയുണ്ടെങ്കിൽ അത് മിക്കവാറും ഇൻഫെക്ഷനാണ്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ആവാം. ന്യൂമോണിയ, കഫക്കെട്ടോ, നീർക്കെട്ടോ, അങ്ങനെ ന്യൂമോണിയ ആയിട്ടോ എന്തെങ്കിലും ആവാം. അതേമാതിരി തന്നെ ചുമയും പനിയും ശ്വാസം മുട്ടലും ഉണ്ടെങ്കിലും മിക്കവാറും അത് ന്യൂമോണിയ എന്തെങ്കിലും ആവാം സാധ്യതയുണ്ട്. അതേമാതിരി തന്നെ ഇനി ആ ഒരു ചുമ എമർജൻസി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിന് പറയണത് എന്താണെന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ എന്തെങ്കിലും ആ സമയങ്ങളിൽ സഡനായിട്ടൊരു ചുമ വരിക എന്ന് പറഞ്ഞാൽ ചോക്കിങ്, അത് വന്നു കഴിഞ്ഞാൽ മിക്കവാറും പിന്നീട് അതൊരു ക്രോണിക് കോഫ് അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള ചുമ അതിന് ശേഷമാണ് വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മിക്കവാറും ഫോറിൻ ബോഡി എന്തെങ്കിലും കഴിച്ച പദാർത്ഥങ്ങൾ എന്തെങ്കിലും അകത്ത് കയറി നിന്നിട്ട് അങ്ങനെ ഒരു ഫോറിൻ ബോഡി വെച്ചിട്ടുള്ള ഒരു ചുമയാവാനാണ് സാധ്യത. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ, ഇത് ഗൂഡല്ലൂർ കൊളപ്പള്ളിന്നാണ്. ചോദിച്ചോളൂ. മാഡം, നമ്മളെ കുട്ടിക്ക് 4 വയസ്സ് കഴിഞ്ഞു. അപ്പോ നോക്കിയാൽ ഇങ്ങനെ ജലദോഷം ഇങ്ങനെ വിട്ടുമാറുന്നില്ല. അവനക്കപ്പോ ഈ അപസ്മാരത്തിന്റെ മരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ അതിന്റെ ഇടയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കാണ്ട് മരുന്ന് കൊടുക്കലുണ്ട്. പക്ഷെ എന്നാലും വിട്ടുമാറുന്നു. ഇപ്പൊ നോക്കിയാലും ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. ചില സമയത്ത് ഭയങ്കര കൊരയൊക്കെ ആയിട്ട് ഭയങ്കര പ്രയാസം. ഈ ചുമയും കൊരയും കൂടെ ഉണ്ടെങ്കിൽ, ചുമ എന്ന് പറയുന്നത് തന്നെയാണല്ലോ കൊരയാന്നുള്ളത്. അപ്പൊ ചുമയും പിന്നെ ജലദോഷവും പനിയും ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് തന്നെ ചികിത്സയിൽ എന്താണെന്നുള്ളത് കാരണം കണ്ടുപിടിക്കണം. അത് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ചുമ, ജലദോഷം, പനിയായിട്ട് വരുന്നുണ്ടെങ്കിലും കാണിക്കണം എന്തുകൊണ്ടാണ്. പിന്നെ 4 വയസ്സിൽ തൂക്കം, ഭാരം എങ്ങനെയുണ്ട്, അതിൻ്റെ അകത്ത് വളർച്ച എങ്ങനെയുണ്ട്, വളർച്ച നോർമലാണ്, ചുമയും ജലദോഷവും മാസത്തിലൊരിക്കലാണ് അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴാണ്, എന്നിട്ട് പനിയില്ല, വെറും ചുമ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ജലദോഷം വെച്ചിട്ട് തുടക്കം, അത് കഴിയുമ്പോൾ ചുമ വരും, മരുന്ന് കൊടുക്കും, മാറും, 2 മാസത്തിലൊരിക്കലാണ്, പനിയൊന്നുമില്ല, വെയിറ്റൊക്കെ നോർമലാണെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡോക്ടറെ സമീപിച്ചിട്ട് എന്താണെന്നുള്ളത് നോക്കാം. അതേസമയം എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും എന്നുള്ള നിലയ്ക്ക് ജലദോഷവും ചുമയുണ്ട്, ആ പനിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ സമീപിച്ചിട്ട് ഒരു ആസ്മയുടെ തുടക്കം ആവാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും ഡോക്ടറെ കണ്ടതിന് ശേഷം എന്താണെന്നുള്ളത് തീരുമാനം എടുക്കണം. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഞാൻ കണ്ണൂരിൽ സുഷമയാണ്. ചോദിച്ചോളൂ. എന്റെ മോനെ ഇടയ്ക്കിടെ ഇങ്ങനെ ചുമ വന്നുകൊണ്ടിരിക്കും. 4 വയസ്സായി. രാത്രി സമയത്ത് അധികവും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രാത്രി സമയത്താണ് ചുമ വരുന്നത്, അല്ലെങ്കിൽ രാത്രിയുള്ള ചുമകളെല്ലാം മിക്കവാറും എല്ലാം 2 കാരണങ്ങളാണ്. ഒന്നിൽ ഒരു ജലദോഷം വന്നിട്ടുള്ള പോസ്റ്റ് നേസൽ ഡ്രിപ്പ്, അല്ലെങ്കിൽ മൂക്കിൻ്റെ അകത്ത് ജലദോഷം വന്നിട്ട് രാത്രി ഉറങ്ങുന്ന സമയത്ത് മറ്റേ ശ്വാസനാളിൽ കൂടെ, ആ തൊണ്ടയിൽ കൂടെ ആ പസ്സുമാരിയുള്ളതോ അല്ലെങ്കിൽ ആ സെക്രീഷൻസ് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ വരുന്ന ഒരു ചുമയായിട്ട് വരാം. അതേസമയം മറ്റുള്ള ആസ്മയുടെ ഒരു തുടക്കമായിട്ട് തന്നെ രാത്രി സമയങ്ങളിൽ ചുമയായിട്ട് വരാം. 2 ആണെങ്കിലും ഡോക്ടറെ കാണിച്ചിട്ട് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കിയിട്ട് അതിന് പർട്ടിക്കുലർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാറാവുന്നതേ ഉള്ളൂ. ആസ്മയാണെങ്കിലും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. മറ്റേ സൈനസൈറ്റിസോ അല്ലെങ്കിൽ പോസ്റ്റ് നെസൽ ഡ്രിപ്പോ ഇല്ലെങ്കിൽ മൂക്കിലുള്ള റൈനൈറ്റിസോ അങ്ങനത്തെ നെസൽ പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനേ ഉള്ളൂ.
ഓക്കെ ഡോക്ടർ, അപ്പോൾ ഈ ആസ്മയുടെ ഒരു തുടക്കമായിട്ട് ഈ ചുമയെ കാണാമെന്നാണോ ഡോക്ടർ പറഞ്ഞത് ചില സമയങ്ങളിൽ? അതാണ് ആസ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ചിന്താഗതി. ഒരു ആസ്മ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിൽ കാണുന്നത് എപ്പോഴും ശ്വാസം മുട്ടൽ വന്നിട്ട് നന്നായിട്ട് ശ്വാസകോശം ഇങ്ങനെ ശ്വാസം മുട്ടൽ വന്നിട്ട് നന്നായിട്ട് ബ്രീതിങ് നന്നായിട്ട് എടുക്കുന്ന ആ ഒരു സീനിലേക്കാണ് നമ്മളെല്ലാവരും കാണുന്നത്. അത് എക്സ്ട്രീമാണ്, അത് ഒരു എൻഡിലാണ്. രണ്ടാമത്തെ ഇങ്ങേ അറ്റം വരുന്നത് വെറും രാത്രി മാത്രം ചുമയായിട്ട് വരുന്നതിനും നമ്മൾ ആസ്മ എന്ന് പറയും. പക്ഷേ അതേസമയം രാത്രി മാത്രം ചുമയാണെങ്കിൽ പോലും ആസ്മയെ നമ്മൾ പല ഗ്രേഡിങ്ങിൽ നമ്മൾ വെക്കാൻ പറ്റും. അതിന് ഗ്രേഡിങ് വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ചികിത്സയും അതിൻ്റെ രീതിയിൽ തന്നെ ആവാം. അതുകൊണ്ടാണ് അത് പർട്ടിക്കുലറായിട്ട് ചുമ രാത്രി മാത്രമേ ഉള്ളൂ, വേറെ ഒരു സിംറ്റവും ഇല്ല, അതും മാസത്തിലൊരിക്കലാണ് അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴാണ് അങ്ങനെ വരുന്നത്, ബാക്കിയുള്ള നേരത്തെല്ലാം ആ കൊച്ച് നോർമലാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡോക്ടർ ആ ചുമയുടെ സമയങ്ങളിൽ ചികിത്സിക്കുക. അല്ല, നമുക്ക് എല്ലാ ആഴ്ചയിലും ഉണ്ട് ചുമ, കാലത്തും രാത്രിയിലും ശ്വാസം മുട്ടലും കൂടെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ചികിത്സ വേറെയാണ്. അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ടുള്ള ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ അത് കറക്റ്റായിട്ടുള്ള പറഞ്ഞ് മനസ്സിലാക്കി തരും. ഡോക്ടർ, അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള ചുമ വന്നാൽ, ഇപ്പോൾ ആസ്മ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്ന ഒരസുഖമാണ്. അപ്പോൾ ഈ ചുമയും കൂടെ ഉണ്ടാവുമോ, അതോ നമ്മൾ കൃത്യമായി ചികിത്സ എടുത്താൽ ഈ ചുമ മാറ്റിയെടുക്കാൻ കഴിയുമോ? അല്ല, ആസ്മയെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കണം, അതൊരു ജനറ്റിക്കാണ്. എന്ന് പറഞ്ഞാൽ ജന്മനാൽ വരുന്ന ഒരു ഇതാണ് ആസ്മ എന്ന് പറഞ്ഞത്. പക്ഷേ ജന്മനാൽ വരിക എന്നുള്ളത് പറഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് അത് ട്രിഗർ ചെയ്യണേ. എന്ന് പറഞ്ഞാൽ ആസ്മ വരുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ട്രിഗറിങ് ഫാക്ടർ കൊടുക്കണം. എന്ന് പറഞ്ഞാൽ അത് പൊടിയാവാം, ജലദോഷം കൊണ്ട് വൈറൽ ഫീവർ ആവാം, അല്ലെങ്കിൽ ബാക്കിയുള്ള അലർജൻസ് അല്ലെങ്കിൽ അലർജി കൊണ്ട് വരുന്നത് ആവാം. അതാണ് നമ്മളെ കൂടുതലായിട്ട് അത് ചുമയിലോട്ടും ശ്വാസം മുട്ടലിലോട്ടും എല്ലാം പോകുന്നത്. സാധാരണഗതിയിൽ ആസ്മ അങ്ങനെയാണ് വരുന്നത്. എല്ലാവർക്കും ഈ പൊടിയുള്ള സമയത്ത് ഇവിടെയുള്ള എല്ലാവർക്കും പൊടി ഉണ്ടെങ്കിൽ പോലും ആ പൊടി തന്നെയാണ് മറ്റുള്ള പിള്ളേരും ജീവിക്കുന്നത്. എന്നാൽ ഈ ഒരു പർട്ടിക്കുലർ കൊച്ചിന് മാത്രമായിട്ട് എന്തുകൊണ്ട് വരുന്നു? അതുകൊണ്ടാണ് അത് ജനറ്റിക്കായിട്ട് പറയണേ. ആ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ആസ്മ വരാൻ സാധ്യതയുണ്ട്. ആ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പൊടിയുടെ അകത്തോ അല്ലെങ്കിൽ ഇതേമാതിരി അലർജൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രസിപ്പിറ്റേറ്റ് ചെയ്തിട്ട് അത് ആസ്മയായിട്ട് വരും. അതേസമയം അതേ പ്രായത്തിൽ അതേ വളർച്ചയിലുള്ള വേറൊരു കൊച്ചിന് ഇതേ എൻവയറമെൻറ്റിൽ തന്നെ നിന്നാലും ചിലപ്പോൾ ആസ്മ വന്നില്ല എന്നിരിക്കും. ഇതാണ് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ടാണ് അത് ജനറ്റിക് പ്രീഡിസ്പോസിഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം.